കേരള സർവകലാശാല അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെന്റ് എയ്ഡഡ് സെൽഫ് ഫിനാൻസിംഗ് യു ഐ ടി സെന്റേഴ്സിലെ പി ജി അഡ്മിഷനുമായിട്ട് പി ജി അഡ്മിഷന്റെ എലിജിബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങളുടെ കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസ് എൻട്രി ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഫീ പേയ്മെൻ്റ് ആണ്. അപ്പോൾ അഡ്മിഷൻ പ്രോസസ്സ്, അതായത് നിങ്ങൾ രജിസ്ട്രേഷൻ പ്രോസസ്സ് തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ നിർബന്ധമായും നിങ്ങളുടെ എലിജിബിലിറ്റി, നിങ്ങൾക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പി ജി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കോഴ്സിന് നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ പ്രോസ്പെക്ടസ് വെച്ച് വെരിഫൈ ചെയ്യേണ്ടതാണ്. എല്ലാ കോഴ്സും എല്ലാവർക്കും പി ജി ചെയ്യാൻ കഴിയുന്നതല്ല. അതുപോലെ തന്നെ പലതിനും ഇത്ര ശതമാനം മാർക്കിന് മുകളിലുള്ളവർക്ക് മാത്രമേ പി ജിക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ വ്യക്തമായി പ്രോസ്പെക്ടസ് വായിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം രജിസ്ട്രേഷൻ പ്രോസസ്സിലേക്ക് കടക്കുക. അത് പറയാൻ കാര്യം, ഫീ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എലിജിബിൾ അല്ല ഇന്ന കോഴ്സിനെന്ന് അറിയുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫീസ് റീഫണ്ട് ചെയ്യുന്നതല്ല. അതുകൊണ്ട് എലിജിബിലിറ്റി, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കോഴ്സിന് നിങ്ങൾ എലിജിബിൾ ആണോ എന്ന് പ്രോസ്പെക്ടസ് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പി ജിയുടെ രജിസ്ട്രേഷൻ ചെയ്തു തുടങ്ങുക. അതുപോലെ തന്നെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ പഠിച്ച കുട്ടികളാണെങ്കിൽ നിർബന്ധമായും എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് കേരള സർവകലാശാലയിൽ നിന്ന് വാങ്ങേണ്ടതാണ്. മറ്റ് കേരളത്തിന്, അതായത് യൂണിവേഴ്സിറ്റി ഓഫ് കേരള എന്ന് അല്ലാതെ മറ്റ് ഏത് യൂണിവേഴ്സിറ്റി പഠിച്ച കുട്ടികളാണെങ്കിലും നിങ്ങൾ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് കേരള സർവകലാശാലയിൽ നിന്ന് വാങ്ങേണ്ടതാണ്. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ എലിജിബിൾ, നിങ്ങൾ പഠിച്ച ഡിഗ്രിക്ക് പഠിച്ച കോഴ്സിന് നിങ്ങൾ പി ജി ചെയ്യാൻ എലിജിബിൾ ആണോ എന്നുള്ളത് സർവകലാശാലയിൽ അന്വേഷിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മറ്റ് സർവകലാശാലയിൽ പഠിച്ച കുട്ടികൾ പി ജിക്ക് അപ്ലൈ ചെയ്യുക. രജിസ്ട്രേഷൻ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യമേ തന്നെ നിങ്ങൾ ഫീ കാറ്റഗറി കറക്റ്റായിട്ട് ചൂസ് ചെയ്യുക. നിങ്ങൾ ആദ്യം നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, പേര്, ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത് അതെല്ലാമാണ് നിങ്ങൾ കൊടുക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ ഫീ കാറ്റഗറി കറക്റ്റായിട്ട് ചൂസ് ചെയ്യുക. അതിനകത്ത് മൂന്ന് ഓപ്ഷൻസാണ് ഉണ്ടാവുക: ജനറൽ, എസ് സി, ബി സി, എസ് സി, എസ് ടി. ഇതിലേതാണോ എസ് സി ബി സി എന്ന് നിങ്ങൾക്ക് കൂടുതൽ ഫെമിലിയർ ആയിരിക്കുക, ഒ ബി സി എന്നായിരിക്കും. അപ്പോൾ അതിനകത്ത് വരുന്നതാണ് ഇഴവ, മുസ്ലിം, അതർ ബാക്ക്വേഡ് ഹിന്ദു, അതർ ബാക്ക്വേഡ് ക്രിസ്ത്യൻ, ഇത്രയും കാറ്റഗറീസാണ് എസ് സി ബി സിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് നിങ്ങൾ ചൂസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് നിങ്ങളുടെ ഫീ കാറ്റഗറി ആദ്യം ചൂസ് ചെയ്യുക. നിങ്ങൾ ജനറൽ ആണോ, എസ് സി ബി സി ആണോ, അതോ എസ് സി എസ് ടി ആണോ എന്നുള്ളത് ചൂസ് ചെയ്യുക. കാരണം ജനറലിനും എസ് സി ബി സിക്കും ഒരേ ഫീസാണ്. എസ് സി ബി, എസ് സി എസ് ടി കുട്ടികൾക്ക് സെപ്പറേറ്റ് ഫീസാണുള്ളത്. ജനറൽ എസ് സി എസ് ടി ജനറൽ എസ് സി ബി സി കുട്ടികൾക്ക് 600 രൂപയും എസ് സി എസ് ടി കുട്ടികൾക്ക് 300 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. ഫീ കാറ്റഗറി തെറ്റായി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഒന്നുകൂടി ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഫീ കാറ്റഗറി കറക്റ്റായിട്ട് ചൂസ് ചെയ്തതിന് ശേഷം മാത്രം ഫീ പേയ്മെൻറ്റ് ചെയ്യുക. പിന്നെ ഉള്ളത് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. പേഴ്സണൽ ഡീറ്റെയിൽസിൽ കുട്ടികൾ ഏറ്റവും കൂടുതൽ തെറ്റ് വരുത്തുന്നത് വെദർ കേരളൈറ്റ് എസ് ഓർ നോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട് അതിനകത്ത്. അപ്പോൾ കേരളൈറ്റ് ആണെങ്കിൽ നിങ്ങൾ എസ് എന്ന് തന്നെ കൊടുക്കുക. അല്ലെങ്കിൽ വരുന്നത് നിങ്ങൾക്ക് ഏറ്റവും അവസാനം മാത്രം, അതായത് നോൺ കേരളൈറ്റ് ആണെങ്കിൽ എല്ലാ കേരളൈറ്റ് ആയിട്ടുള്ള കുട്ടികളെയും പരിഗണിച്ചതിന് ശേഷം മാത്രമേ നോൺ കേരളൈറ്റ് ആയിട്ടുള്ള കുട്ടികളെ പരിഗണിക്കുള്ളൂ. അപ്പോൾ കേരളൈറ്റ് ആണെങ്കിൽ നിർബന്ധമായും എസ് എന്ന് തന്നെ കൊടുക്കുക. നിങ്ങൾക്കറിയാം പി ജിക്ക് സീറ്റ് വളരെ പരിമിതമാണ്. ഇങ്ങനെ കറക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം മാത്രമേ ഈ കറക്ഷൻസ് എല്ലാം നിങ്ങളുടെ പ്രൊഫൈലിൽ പിന്നെ ഇഫക്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അപ്പോഴേക്കും സീറ്റ് ഏകദേശം ഫില്ലായിട്ടുണ്ടാവും. അപ്പോൾ കേരളൈറ്റ് എസ് ഓർ നോ എന്നുള്ളത് കറക്റ്റായിട്ട് തന്നെ ഫില്ല് ചെയ്യുക. അതുപോലെ തന്നെയാണ് വെദർ ഡിഫറൻ്റ്ലി ഏബിൾഡ് ഓർ നോട്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതും ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്ന് പറയുന്നത് 40% ഭിന്നശേഷി വിഭാഗക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണത്. 40% ഡിസബിലിറ്റി, 40% അതിൽ കൂടുതലുമാണ് ഡിഫറൻ്റ്ലി ഏബിൾഡിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പോൾ അതിനും ഇതുപോലെ തന്നെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആണെങ്കിൽ മാത്രം എസ് എന്ന് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിഫറൻ്റ്ലി ഏബിൾഡിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വരികയും നിങ്ങൾക്ക് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് കോളേജിൽ ഹാജരാക്കാൻ കഴിയാതിരിക്കുകയും ചെയ്താൽ നിങ്ങളുടെ അഡ്മിഷൻ നഷ്ടപ്പെടും. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് ഈ കറക്ഷൻസ് എല്ലാം ഇഫക്റ്റ് ചെയ്യാൻ പറ്റുന്നത് മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സീറ്റ് ഏകദേശം അപ്പോൾ ഫില്ലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് അർഹതപ്പെട്ട അഡ്മിഷൻ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസിൽ ഈ കാര്യങ്ങൾ നിർബന്ധമായി നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ ഐ ഡിയും. ഇമെയിൽ ഐ ഡിയും നിങ്ങൾ കൂടുതൽ കുട്ടികളും അക്ഷയ സെൻറ്റേഴ്സ് അല്ലെങ്കിൽ മറ്റ് കമ്പ്യൂട്ടർ സെൻറ്ററുകളെ ആയിരിക്കും ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ആശ്രയിക്കുന്നത്. അവരും ഇതുപോലെ തന്നെ ഒരുപാട് കുട്ടികളുടെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് അയക്കുന്നതാണ്. അവർക്കും തെറ്റുപറ്റാം. അതുകൊണ്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ഇമെയിൽ ഐ ഡിയും മൊബൈൽ നമ്പറും കഴിവതും നിങ്ങൾ തന്നെ
എൻട്രി ചെയ്യാൻ നോക്കുക. അവരുടെ സമ്മതം ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അവർ എൻട്രി ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അത് തന്നെ നിങ്ങളുടെ നമ്പർ തന്നെയാണോ എന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം അടുത്ത സ്റ്റേജിലേക്ക് പോവുക. അതിൽ പറയുന്ന എടുത്ത് പറയാനുള്ള കാര്യം, ഇപ്പോൾ നിങ്ങളുടെ പാസ്വേഡ് അല്ലെങ്കിൽ എഡിറ്റ് പ്രൊഫൈൽ എഡിറ്റിംഗ് എന്ത് ചെയ്യണമെങ്കിലും നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അപ്പോൾ ഈ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈലിലേക്കാണ് ഒ ടി പി വരിക. അപ്പോൾ മൊബൈൽ നമ്പർ കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഈ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്യാനോ കറക്ഷൻസ് വരുത്താനോ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കുക, നിങ്ങൾ കൊടുത്തിരിക്കുന്ന മെയിൽ ഐ ഡിയും മൊബൈൽ നമ്പറും കറക്റ്റ് ആണോ എന്നുള്ളത് ശ്രദ്ധിക്കുക. നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈലിൽ എഡിറ്റ് ഓപ്ഷൻ ഉണ്ടാവും. അതായത് നിങ്ങൾ എവിടെ അക്ഷയ സെൻറ്റേഴ്സിലോ അല്ലെങ്കിൽ മറ്റ് കമ്പ്യൂട്ടർ സെൻറ്ററുകളിലോ പോയിട്ടായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് അവിടെ നിന്ന് കിട്ടും. ആ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ വെരിഫൈ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അതിൽ തെറ്റുകളുണ്ടെന്നോ അല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്യേണ്ട, ചിലപ്പോൾ നിങ്ങൾക്ക് റീവാലുവേഷൻ മാർക്ക് നിങ്ങൾക്ക് കിട്ടും, ഗ്രേസ് മാർക്ക് പിന്നെ ഡിഫക്ട് ചെയ്ത് കിട്ടും. അതെല്ലാം ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ ആണെങ്കിൽ നിങ്ങൾക്കത് ആ എഡിറ്റിംഗ് എല്ലാം നിങ്ങൾക്ക് തന്നെ വരുത്താൻ കഴിയുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ ഒരു എഡിറ്റ് പ്രൊഫൈൽ ഒരു ലിങ്ക് ഉണ്ടാവും. അതിന് മുന്നേ തന്നെ നിങ്ങൾ ലോഗിൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ നിങ്ങളുടെ പാസ്വേഡ് നിർബന്ധമായും എഡിറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ പാസ്വേഡ് എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഉപയോഗിച്ച് നിങ്ങൾ പാസ്വേഡ് എഡിറ്റ് ചെയ്യുക. എഡിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ എഡിറ്റ് പ്രൊഫൈൽ എന്നൊരു ലിങ്ക് ഉണ്ടാവും. ആ എഡിറ്റ് പ്രൊഫൈൽ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾ നേരത്തെ നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ വിവരങ്ങളും, ഡേറ്റ് ഓഫ് ബർത്ത് ഒഴിച്ച് മറ്റെല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റും. ചില ഫീൽഡുകൾ എഡിറ്റ് ചെയ്യാൻ പറ്റാത്തതായിട്ടുണ്ട്. അങ്ങനെയുള്ള ഫീൽഡുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ തന്നെ ഫോറം എന്നൊരു ലിങ്ക് ഉണ്ടാവും. ഫോറം അതിൽ നിങ്ങൾക്ക് എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ നിങ്ങൾ ജനറൽ ആയിട്ട് അല്ലെങ്കിൽ എസ് സി എസ് ടി ആയിട്ടാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് കരുതുക. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ ഈഴവ കാറ്റഗറിയോ അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിലോ കുട്ടികളായിരിക്കും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് അടയ്ക്കുന്ന ഫീസ് നിങ്ങൾക്ക് വ്യത്യസ്തമാണ്. അപ്പോൾ നിങ്ങൾക്കത് മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോറം വഴി നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുക. അതിനൊരു ലിങ്ക് അതിന്, പക്ഷേ നിങ്ങൾ അതിന് കൂടെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻസും കൂടി അതിൻ്റെ കൂടെ നിങ്ങൾ അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചില ഒരുവിധം എല്ലാ കറക്ഷൻസും കുട്ടികൾക്ക് തന്നെ ചെയ്യാവുന്ന രീതിയിലാണ് സോഫ്റ്റ്വെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു കറക്ഷൻ നിങ്ങൾക്ക് ഇഫക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഫോറം വഴി സപ്പോർട്ടിംഗ് ഡോക്യുമെൻസ് വെച്ച് നിങ്ങൾ സർവകലാശാലയിലേക്ക് അയക്കുക. നിങ്ങളുടെ ലോഗിനിൽ തന്നെ അതിനുള്ള തിരിച്ച് അത് കറക്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ലോഗിനിൽ തന്നെ അതിന് റിപ്ലൈ വരുന്നതാണ്. അത് നോക്കിയിട്ട് നിങ്ങളുടെ കറക്ഷൻസ് എല്ലാം ഇഫക്റ്റ് ചെയ്തു എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ പുതിയ പ്രിൻ്റ് ഔട്ട് എടുക്കുക.